എല്ലാവരും ഭയപ്പെട്ടിരുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ കൊറോണ വൈറസ് ഭാരതത്തിലും നമ്മുടെ കൊച്ചു കേരളത്തിലും എത്തിക്കഴിഞ്ഞു. ജനങ്ങളെല്ലാം അത്യധികം പരിഭ്രാന്തിയിലാണ്. ഈ വൈറസിനെ നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കുന്നതിനായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഏവർക്കും മരിയ ഹോസ്പിറ്റൽ അങ്കമാലിയുടെ ഹെൽത്ത് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലാ ആശുപത്രിയിൽ വുഹാനിൽ നിന്നും വന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിക്ക് കൊറോണ രോഗം സ്ഥിരീകരിച്ച വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതിനോടനുബന്ധിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ വന്ന ചില ക്ലിപ്പുകൾ അത്യന്തം ഭീതിജനകമാണ്. ജില്ലാ ആശുപത്രിയിൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ചതിന് ശേഷം സ്വരാജ് റൗണ്ടിലേക്ക് പോലും ജനങ്ങൾ പോകാൻ മടിക്കുന്നു, അല്ലെങ്കിൽ സ്വരാജ് റൗണ്ടിൽ കൂടി പോലും ജനങ്ങൾ മാസ്കും മറ്റു മുൻകരുതലുകളും ധരിച്ചാണ് നടക്കുന്നതെന്ന് പേടിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പൊതുവെ ഇത്തരത്തിൽ വളരെ വേഗം വ്യാപിക്കുന്ന വൈറൽ അസുഖങ്ങളെ നേരിടുന്നത് എങ്ങനെ? പ്രധാനമായും രണ്ട് കാര്യമാണ് നാം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പുതിയ വ്യക്തികൾ അല്ലെങ്കിൽ രോഗമുള്ള വ്യക്തികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് തടയുക, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരുന്ന വ്യക്തികളിൽ രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, രോഗം സ്ഥിരീകരിച്ച വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ രോഗസാധ്യതയുള്ള വ്യക്തികളിൽ നിന്നും മറ്റു വ്യക്തികളിലേക്ക് രോഗം വ്യാപിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഒന്നാമത് പറഞ്ഞ കാര്യം, ഇവിടേക്ക് വരുന്ന വ്യക്തികളിൽ രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുക എന്ന ഒരു കാര്യം കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി എയർപോർട്ട് കേന്ദ്രീകരിച്ച് നമ്മളുടെ ആരോഗ്യവകുപ്പ് ചെയ്യുന്നുണ്ട്. ചൈനയിൽ നിന്നും അല്ലെങ്കിൽ രോഗസാധ്യതയുള്ള മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വ്യക്തികളെ സെപ്പറേറ്റ് ചെയ്ത് അവരുടെ കൃത്യമായ ഹിസ്റ്ററി എടുത്ത് രോഗലക്ഷണമുള്ള വ്യക്തികളുടെ രക്തപരിശോധനയും, രോഗലക്ഷണമില്ല പക്ഷെ രോഗത്തിന് സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള വ്യക്തികളെ വീടുകളിൽ തന്നെ 28 ദിവസത്തോളം ഐസൊലേറ്റ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 28 ദിവസത്തിനുള്ളിൽ ഐസൊലേറ്റ് ചെയ്യുന്ന സമയത്ത് രോഗലക്ഷണങ്ങൾ വന്നാൽ അവരെ തിരികെ വിളിച്ച് അവരുടെ സ്രവ പരിശോധന നടത്തി രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായി, രോഗം സ്ഥിരീകരിച്ച വ്യക്തിയിൽ നിന്നും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റുള്ളവർക്കും രോഗം വരാതിരിക്കുന്നതിനായി വേണ്ട മുൻകരുതലുകൾ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ട മാസ്കുകൾ, ഗൗണുകൾ, ഗോഗിൾസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും, അതോടൊപ്പം ഈ രോഗിയുടെ കോണ്ടാക്ട്, ഈ രോഗി നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം എവിടെയെല്ലാം പോയിട്ടുണ്ട്, ആരെല്ലാമായിട്ട് അടുത്തിടപഴകിയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള എല്ലാ വ്യക്തികളുടെയും ഡീറ്റെയിൽസ് എടുത്ത് അവരെ 28 ദിവസം വീടുകളിൽ ഐസൊലേറ്റ് ചെയ്യുകയുമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ കേസ് അല്ലെങ്കിൽ ഇൻഡെക്സ് കേസിൽ നിന്നും കോണ്ടാക്ട് ആയിട്ടുള്ള വ്യക്തികളെയും ഐസൊലേറ്റ് ചെയ്ത് അവരിൽ നിന്നും രോഗലക്ഷണങ്ങൾ ഉള്ള വ്യക്തികളെ സ്രവ പരിശോധന വഴി RT-PCR എന്ന ടെസ്റ്റ് വഴിയും, ഇത് പോസിറ്റീവായി വരുന്ന വ്യക്തികളിൽ ജീൻ സീക്വൻസിങ് ടെസ്റ്റ് എന്ന രണ്ടാമതൊരു ടെസ്റ്റ് കൂടെ ചെയ്താണ് രോഗം കൺഫേം ചെയ്യുന്നത്. പൊതുവെ ഈ രോഗം കുറച്ച് ദിവസത്തെ ഐസൊലേഷന് ശേഷം ചില സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റിന്റെ സഹായത്തോടെ തന്നെത്താൻ മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ശരിക്കും ഉള്ള ഒരു ആന്റിവൈറൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും ഈ രോഗത്തിനായി ഇതുവരെയായും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പൊതുവെ വേറെ ഏതെങ്കിലും ഗുരുതര രോഗമുള്ള ചെറിയ ഒരു 1% വ്യക്തികൾക്ക് മാത്രമേ കൊറോണ വൈറസ് മൂലം മരണം സംഭവിക്കുന്നുള്ളൂ. കഴിഞ്ഞ നിപ്പ പ്രതിരോധ കാലത്ത് നമ്മുടെ ആരോഗ്യവകുപ്പിന് ലഭിച്ച ഒരു വലിയ ഒരു അനുഭവം ഈ രോഗത്തെയും പ്രതിരോധിക്കുന്നതിന് അല്ലെങ്കിൽ വേണ്ട മുൻകരുതൽ എടുക്കുന്നതിന് ആരോഗ്യവകുപ്പിന് തുണയായി എന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ആരെങ്കിലും എയർപോർട്ട് സ്ക്രീനിങ്ങിൽ നിന്നും യഥാർത്ഥ വിവരം പറയാതെയോ മറ്റോ സമൂഹത്തിൽ വന്നു, അത്തരത്തിലുള്ള വ്യക്തികൾ ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ട് താൻ യാത്ര ചെയ്ത സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും രോഗത്തിനുള്ള സാധ്യതകളും ഡിസ്കസ് ചെയ്യുകയും വേണ്ട നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യേണ്ടത്
അവനവനോട് തന്നെ ചെയ്യേണ്ടതും അതോടൊപ്പം സമൂഹത്തോട് ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഈ ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നിപ്പയെ തൂത്തെറിഞ്ഞതുപോലെ ഈ കൊറോണ വൈറസിനെയും കേരളത്തിൽ നിന്നും ഭാരതത്തിൽ നിന്നും അധികം വൈകാതെ തന്നെ തുടച്ചു നീക്കുവാൻ സാധിക്കുമെന്ന് നമുക്ക് ഏവർക്കും പ്രത്യാശിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൊറോണ വൈറസ് പ്രതിരോധത്തെ പറ്റിയുള്ള ഈ ഒരു ചെറിയ ഡിസ്കഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും വേണം. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി നമുക്ക് ഉടൻ കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.